രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയിട്ടും ആദ്യ സമനിലയിൽ തട്ടി കേരളം നോക്കൌട്ട് റൗണ്ട് കാണാതെ പുറത്താക്കിയത് ടൂർണമെന്റിലെ കോഷൻ റേറ്റിംഗ് നിയമം. ഗ്രൂപ്പ് എയിൽ മൂന്ന് കളികൾ അവസാനിച്ചപ്പോൾ കേരളത്തിനും മധ്യപ്രദേശിനും 14 പോയിന്റ് വീതമായിരുന്നു. അവസാന മത്സരം സമനിലയിലായിട്ടും കേരളം പുറത്താകാൻ നിയമം കാരണമായി. കോഷൻ റേറ്റിംഗിൽ കേരളത്തെ പിന്തള്ളിയ മധ്യപ്രദേശ് നോക്കൌട്ട് ഘട്ടത്തിലേക്ക് മുന്നേറുകയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ടീം എതിർ ടീമുകൾക്കെതിരെ സ്കോർ ചെയ്ത റൺസും നഷ്ടമാക്കിയ വിക്കറ്റുകളും എതിർ ടീം നേടിയ റൺസും നഷ്ടമാക്കിയ വിക്കറ്റുകളും അടിസ്ഥാനമാക്കിയിട്ടുള്ള നിയമമാണ് കോഷൻ റേറ്റിംഗ്. കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് അവസാനിക്കാതിരുന്നതോടെയാണ് കോഷൻ റേറ്റിംഗ് കണക്കാക്കേണ്ടി വന്നത്. കേരളം ഗ്രൂപ്പ് എയിൽ മറ്റു ടീമുകൾക്കെതിരെ സ്കോർ ചെയ്ത ആകെ റൺസ് 1590 30 വിക്കറ്റുകളാണ് നഷ്ടപ്പെടുത്തിയത്. മറ്റു ടീമുകൾ കേരളത്തിനെതിരെ 1576 റൺസ് സ്കോർ ചെയ്തു. 49 വിക്കറ്റുകളും കേരളം വീഴ്ത്തി. ഇതോടെ ടീമിന്റെ കോഷന്റെ 1.648 മധ്യപ്രദേശിന്റെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ 1690 റൺസാണ് സ്കോർ ചെയ്തത്. നഷ്ടപ്പെടുത്തിയത് 35 വിക്കറ്റുകളും. മറ്റു ടീമുകൾ 1049 റൺസാണ് മധ്യപ്രദേശിനെതിരെ സ്കോർ ചെയ്തത്. എതിർ ടീമുകളുടെ 49 വിക്കറ്റുകൾ മധ്യപ്രദേശ് വീഴ്ത്തി. ഇതോടെ 2.147 എന്ന കോഷന്റിലാണ് ടീം എത്തിയത്. ഈ സീസണിലാകെ 8 സെഞ്ചുറികൾ, 4 അർദ്ധ സെഞ്ചുറികൾ, 2 5-ൽ കൂടുതൽ വിക്കറ്റ് പ്രകടനങ്ങൾ, 4 വിക്കറ്റ് പ്രകടനങ്ങൾ നേടുകയുണ്ടായി. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.